ഒട്ടും സുഖമില്ലാത്തൊരു ഡിഷായിട്ടാണ് നമ്മുടെ സുഖിയൻ അറിയപ്പെടുന്നത്. അപ്പം നമുക്കതിൻ്റെ ചീത്ത പേര് മാറ്റിയാലോ? എല്ലാവർക്കും ലെറ്റ്സ് ഡു ഇറ്റ് എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ചെറുപയർ, മൈദ, അരിപ്പൊടി, ഉപ്പ്, ഉണ്ടച്ചക്കര ചീകിയത്, മഞ്ഞൾപ്പൊടി, ഏലക്ക പൊടിച്ചത്, ജീരകം പൊടിച്ചത്. ആദ്യം തന്നെ നമ്മുടെ ചെറുപയർ എടുക്കാം. ഇതൊരു അരമണിക്കൂർ കുതിർത്ത് വെക്കാം. ഈ കുതിർത്ത് വെച്ചിരുന്ന ചെറുപയർ നമുക്കിനിയും പുഴുങ്ങിയെടുക്കാം. നമ്മളത് പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരുപാടത് വേവാൻ പാടില്ല. ഒരു 3 ലിറ്ററിൻ്റെ കുക്കറാണെങ്കിൽ ഒരു 3 വിസിൽ വരെ വേവിക്കാവൂ. അടുത്തതായിട്ട് നമുക്ക് സുഹിയൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മുടെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ചെറുപയറിലേക്ക് മധുരത്തിന് വേണ്ടി നമ്മുടെ ഉണ്ടച്ചക്കര ചീകിയത് ചേർക്കാം. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഉണ്ടശർക്കര ചേർക്കാം. ഇനി മണത്തിനും ടേസ്റ്റിനും വേണ്ടി നമുക്ക് ശകലം ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മുടെ ജീരകം പൊടിച്ചു വെച്ചിരിക്കുന്നത്, അതും ലേശം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ചേർത്ത് വെച്ചിരിക്കുന്ന കൂട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. പയർ ചെറുതായിട്ടൊന്ന് ഉടച്ച് ഇളക്കി കൊടുക്കുക. നമുക്കിനി ഇത് ഉരുളകളാക്കി എടുക്കാം. ഈ കാണുന്ന വലുപ്പത്തിൽ വേണം ഉരുളകളാക്കാൻ. അടുത്തതായിട്ട് നമ്മുടെ ഉരുളകൾ മുക്കിയെടുക്കുവാനായിട്ടുള്ള മാവ് നമുക്ക് തയ്യാറാക്കാം. ആദ്യം തന്നെ മൈദപ്പൊടി ചേർക്കാം. അതിലേക്ക് 2-3 സ്പൂൺ അരിപ്പൊടി ചേർക്കാം. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശകലം കളറിന് വേണ്ടി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം വെള്ളമൊഴിച്ച് ശകലം തിക്കായിട്ട് തന്നെ നമ്മുടെ മാവങ്ങ് കുഴച്ചെടുക്കുക. ശ്രദ്ധിക്കണം, ഒരുപാട് ലൂസായി പോകരുത്. ഈ മാവിലേക്കാണ് മുമ്പ് നമ്മൾ ഉരുളകളാക്കി വെച്ചിരിക്കുന്നത് മുക്കിയെടുക്കേണ്ടത്. അപ്പം നമ്മുടെ മാവ് ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ കാണാൻ സാധിക്കും നമ്മുടെ എണ്ണ ചൂടായിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ പയറിൻ്റെ ഉരുളകൾ ഈ മാവിലേക്കൊന്ന് മുക്കിയെടുത്ത് നമുക്ക് അത് വറുത്തെടുക്കാം. നമുക്ക് ഓരോന്നായി ഇങ്ങനെ മാവിലേക്ക് മുക്കിയെടുക്കാം. നമുക്കിതിനെ ഓരോന്നായി എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം.
ഇപ്പോൾ അതിൻ്റെ ഓരോ സൈഡ് നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു പരുവാകുമ്പം തിരിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ രണ്ട് സൈഡും ഇത് അടിപൊളിയായിട്ട് മുരിഞ്ഞിരിക്കുകയാണ്. നമുക്കിതിനെയും എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേപോലെ എല്ലാം നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ സുഹിയൻ റെഡി ആയിരിക്കുകയാണ്. ഇത് വളരെ നല്ലൊരു ഡിഷാണ്. വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.